ഈ ഒരു ബെൽ ടവറിനൊരു പ്രത്യേകത ഉണ്ട്. അതിനു മുമ്പ് നമുക്ക് ആ ഒരു ചർച്ച് ഒന്ന് കാണാം. ന്യൂസിലാൻഡിലെ ഈ ഒരു കാത്തലിക് ചർച്ച് എനിക്ക് തോന്നുന്നു 1950s തോന്നുന്നു എസ്റ്റാബ്ലിഷ് ആയത്. ഈ ഒരു ചർച്ചിൽ ബെല്ല് റിങ് ചെയ്യുന്ന രീതി എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഒരു മെറ്റൽ ഹാൻഡിലുണ്ട്, അത് നേരെ താഴത്തേക്ക് പുള്ളി ചെയ്യുക, അപ്പോൾ ബെല്ല് റിങ് ആവും, റിലീസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ആ ഒരു മെത്തേഡ്. ഞാൻ ഇതുവരെ ഈ ഒരു മെത്തേഡ് കണ്ടിട്ടില്ല. ഈ ഒരു ഹാൻഡിൽ ഒരു ചെറിയ റോപ്പുമായിട്ട് കണക്റ്റഡ് ആണ്. അങ്ങനെയാണ് അത് റിങ് ചെയ്യുന്നത്. സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ല ലൗഡ് സൗണ്ട് തന്നെയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ്.